മുളക് പൊടി, കാശ്മീരി ചില്ലി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, ചിക്കൻ മസാല എന്നിവ വെളിച്ചെണ്ണയിൽ ചൂടാക്കിയെടുക്കുക. കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന ചിക്കനിലേക്ക് ഈ മസാല ചേർക്കുക ആവശ്യത്തിന്. ശേഷം ഇഞ്ചി, വെളുത്തുള്ളി എന്നിവ ചതച്ചത്, കുറച്ച് കറിവേപ്പില, പച്ചമുളക് കീറിയത്, അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാള എന്നിവ ചേർക്കുക. ശേഷം കുറച്ച് ഉപ്പ് കൂടി ചേർത്ത് ഈ മസാലകളെല്ലാം തന്നെ നന്നായി ഇളക്കി യോജിപ്പിക്കുക. നല്ല രീതിയിൽ ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം അത് കുറച്ച് നിമിഷത്തേക്ക് തട്ടിപ്പൊത്തി വെക്കണം. ചട്ടി ചൂടാകുമ്പോൾ പാകത്തിന് വെളിച്ചെണ്ണ ഒഴിച്ച് കടുക് പൊട്ടിക്കുക. കുറച്ച് പെരുംജീരകം കൂടിയിട്ട് കുറച്ച് പെരുംജീരകം ആഡ് ചെയ്യുക. ശേഷം തേങ്ങാക്കൊത്ത് കൂടി ചേർക്കുക. നന്നായിട്ട് ഇളക്കി തേങ്ങാക്കൊത്ത് ഒന്ന് മൂത്ത് വരുമ്പോൾ അതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ആഡ് ചെയ്യുക. ശേഷം കുറച്ച് കറിവേപ്പില, സവാള അരിഞ്ഞത് ആവശ്യത്തിന് ചേർക്കുക. കുറച്ച് ഉപ്പ് കൂടി ചേർക്കണം. ആവശ്യത്തിന് കുറച്ച് ഉപ്പ് കൂടി ചേർക്കുക. ശേഷം അതിലേക്ക് നമ്മൾ മുന്നേ റെഡിയാക്കി വെച്ചിരിക്കുന്ന മസാലയുടെ ബാക്കി കൂട്ട്, നമ്മൾ ചിക്കനിൽ മുഴുവൻ പുരട്ടിയിട്ടില്ല, ബാക്കി വരുന്ന മസാല കൂട്ട് ഇതിലേക്ക് ആഡ് ചെയ്ത് കുറച്ച് തക്കാളി കൂടി ചേർത്ത് നല്ല രീതിയിൽ വഴറ്റിയതിന് ശേഷം തിരുമ്മി മസാല പുരട്ടി വെച്ചിരിക്കുന്ന ചിക്കൻ കൂടി ഇതിലേക്ക് ആഡ് ചെയ്യാം. ശേഷം നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കണം. അതായത് ഈ ചിക്കനിലേക്ക് നമ്മൾ റെഡിയാക്കിയിട്ടുള്ള മസാല നല്ല രീതിയിൽ എല്ലായിടത്തും വരത്തക്ക രീതിയിൽ നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കണം. ചിക്കൻ അടിയിൽ പിടിക്കാത്ത രീതിയിൽ നന്നായിട്ട് ഇളക്കണം. ഈ ചിക്കനിൽ നിന്നുള്ള വെള്ളം ഇതിലേക്ക് ആവശ്യത്തിന് ഇറങ്ങും. അതോടൊപ്പം തന്നെ കുറച്ച് വെള്ളം കൂടി നമ്മൾ ആഡ് ചെയ്ത് കൊടുക്കണം. പാകത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കുക. ശേഷം അരിഞ്ഞ് വൃത്തിയാക്കി മുറിച്ച് വെച്ചിരിക്കുന്ന കഷ്ണങ്ങളാക്കി വെച്ചിരിക്കുന്ന ഉരുളക്കിഴങ്ങ് ചേർക്കുക. ഇത് നിർബന്ധമില്ല. ഉരുളക്കിഴങ്ങ് ചിക്കനിൽ ആഡ് ചെയ്യാൻ ഇഷ്ടമുള്ളവർ മാത്രം ചേർത്താൽ മതി, ഇല്ലെങ്കിൽ ആഡ് ചെയ്യണമെന്നില്ല. നമുക്കത് ഇഷ്ടമാണ്, അതുകൊണ്ടാണ് ആഡ് ചെയ്തിട്ടുള്ളത്. ശേഷം നന്നായിട്ട് ഇളക്കി വേവിക്കുക. ശേഷം മൂടി വെച്ച് തുറന്ന് നല്ല രീതിയിൽ ഇളക്കി വേവിച്ചെടുക്കണം. ലാസ്റ്റ് കുറച്ച് കുരുമുളക് പൊടി, ഗരം മസാല എന്നിവ കൂടി ചേർത്ത് കൊടുത്ത് നല്ല രീതിയിൽ ഇളക്കി തിളപ്പിച്ചെടുക്കണം. നന്നായി ഇളക്കി യോജിപ്പിച്ച് ആവശ്യത്തിന് കറിവേപ്പിലയും ചേർത്ത് വാങ്ങി വെക്കാം.